കുട്ടൻ്റെ വേനൽ മഴ മണ്ണാത്തി കിളിയുടെ കേട്ട് കുട്ടൻ കണ്ണുമടച്ചു കിടന്നു ജനാലയിൽ കൂടി സൂര്യപ്രകാശം മുറിക്കുള്ളിൽ കിടന്നു മോനെ കുട്ടാ അമ്മ വിളിച്ചു കുട്ടൻ പെട്ടെന്ന് എഴുന്നേറ്റ് ഓടി കുരുമുളകും ഉപ്പും ചേർത്ത് നന്നായി പൊടിച്ച ഉമിക്കരിയുമായി കുട്ടൻ മുറ്റത്തേക്കിറങ്ങി നനഞ്ഞുകിടക്കുന്ന മുറ്റവും തൊടിയും കണ്ട് ഉറക്കെ ചോദിച്ചു അമ്മേ ഇന്നലെ രാത്രി മഴ പെയ്തോ ഒനെ മഴ പെയ്തത് കാണാൻ കഴിയാത്തതിലും പുതുമണ്ണിന്റെ മണം അറിയാത്തതിലും കുട്ടന് നിരാശ തോന്നി കുട്ടൻ നേരത്തെ തന്നെ സ്കൂളിലേക്ക് പുറപ്പെട്ടു ഇടവഴി കടന്ന് പാടത്തെത്തി മകരക്കൊയ്ത്തു കഴിഞ്ഞ വയൽ നിറയെ വെള്ളം അങ്ങിങ്ങായി തല ഉയർത്തി നിൽക്കുന്ന നെൽക്കുറ്റികൾ വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന ഇരയെ അകത്താക്കാൻ തിരക്കുകൂട്ടുന്ന കൊക്കുകളും കാക്കകളും ചുണ്ടിൽ ഞണ്ടുമായി പറന്നുയർന്ന പൊന്മാൻ ഇതൊക്കെ കണ്ട് വരമ്പിലൂടെ നടന്ന് തോട്ടിൻ തോട്ടിൻകരയിലെത്തി ഹായ് എത്ര വെള്ളം ഇന്നലെ ഉണങ്ങിക്കിടന്ന തോടാ മഴവെള്ളം വെള്ളം ഒഴുക്കിക്കൊണ്ടുവന്ന കരിയില ഇരുഭാഗത്തും കിടക്കുന്നു അവക്കിടയിലൂടെ ഗുളും ഗുളും എന്ന ശബ്ദത്തോടെ കുണുങ്ങി ഒഴുകിവരുന്ന തെളിഞ്ഞ ജലം വെള്ളത്തിൽ തുള്ളിച്ചാടാൻ കുട്ടന് കൊതിയായി ധൃതിയിൽ പുസ്തകം തോട്ടിൽ കരയിൽ വെച്ചു ഉടുപ്പു നിക്കറുമൂരി അതിന് പുറത്തേക്കിട്ടു വെള്ളത്തിലേക്ക് ഒറ്റച്ചാട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കാലുകൊണ്ടും വെള്ളം തട്ടിത്തെറുപ്പിച്ചു അത് പളങ്കുമണി പോലെ ചിതറി വായിൽ വെള്ളമെടുത്ത് സൂര്യപ്രകാശത്തിലേക്ക് ഊതി അപ്പോൾ പല നിറങ്ങൾ കണ്ടു തവളയോ മീനോ വെള്ളത്തിലുണ്ടോ എന്ന് നോക്കി വെള്ളത്തിൽ കാലു നീട്ടിയിരുന്ന രണ്ട് കൈകൊണ്ടും ചരലുവാരി നിരീക്ഷിച്ചു വലുതും ചെറുതും ഉരുണ്ടതും പരന്നതും കറുത്തതും വെളുത്തതുമായ എന്തെല്ലാം ആകൃതിയിലും നിറത്തിലുമുള്ള കല്ലുകൾ അങ്ങനെ രസിക്കുമ്പോൾ സ്കൂളിൽ മണിയടിക്കുന്ന ശബ്ദം കേട്ടു കുട്ടൻ പെട്ടെന്ന് കരയ്ക്കു കയറി ഉടുപ്പും നിക്കറുമിട്ട് പുസ്തകവുമായി ഓടി